ഇപ്പോൾ കോട്ടയം ആലപ്പുഴ ബോട്ട് സർവീസ് ഏറെ യാത്രക്കാർ കൂടുതലായി വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. യാത്ര ചെയ്യാൻ വേണ്ടി വരുന്ന ആളുകളും ഉണ്ട്. കൂടാതെ വിനോദത്തിനായി കായൽ യാത്ര ചെയ്യാൻ വേണ്ടിയും ഒരുപാട് ആളുകൾ കോട്ടയത്ത് കോടിമേതയിലെത്തി ആലപ്പുഴയ്ക്ക് പോവുകയും തിരിച്ച് ആലപ്പുഴയിൽ നിന്ന് ബോട്ട് മാർഗം തന്നെ തിരിച്ച് കോട്ടയത്തേക്കും വരുന്ന ഒരു സ്ഥിതിയുണ്ട്. AC റോഡ് ബ്ലോക്കായി കോട്ടയം കുമരകം വഴി ആലപ്പുഴയ്ക്ക് പോകുന്ന മാർഗത്തിൽ അവിടെ കുമരകത്ത് പാലം പണി നടക്കുന്നത് കൊണ്ടും യാത്രക്കാരായുള്ള ആളുകൾ ആലപ്പുഴയ്ക്ക് പോകാൻ വേണ്ടി കോട്ടയത്ത് വരുന്നുണ്ട്. അതിൽ നിന്നേക്കാൾ ഉപരിയായി വിനോദത്തിനായും കുറച്ച് ആളുകൾ അന്യ ജില്ലകളിൽ നിന്നും അന്യ സ്റ്റേറ്റുകളിൽ നിന്നൊക്കെ ആളുകളായി വരുന്നുണ്ട്. കൂടാതെ ഫോറിനേഴ്സ് പഴയ പോലെ കൂട്ടമായി വരുന്നില്ലെങ്കിലും കുറച്ച് ആളുകൾ ഫോറിനേഴ്സായിട്ടുള്ള ആളുകളും വരുന്നുണ്ട്. നമുക്ക് കൊറോണ കഴിഞ്ഞതിന് ശേഷം ജലഗതാഗത വകുപ്പിൻ്റെ കോട്ടയം ആലപ്പുഴ റൂട്ടിൽ വരുമാനം ഗണ്യമായ രീതിയിൽ വർദ്ധിച്ചിട്ടുണ്ട്. നമ്മുടെ കോട്ടയം സ്റ്റേഷനിലെ 2 ബോട്ടും ആലപ്പുഴ സ്റ്റേഷനിലെ 1 ബോട്ടും ഉപയോഗിച്ച് 3 ബോട്ടുകൾ ഉപയോഗിച്ചാണ് നമ്മൾ കോട്ടയം ആലപ്പുഴ സർവീസുകൾ നടത്തുന്നത്. നമുക്ക് 12ഓളം സർവീസുകൾ ഒരു ദിവസമുണ്ട്. രാവിലെ 6:45 കോട്ടയത്ത് നിന്ന് ആരംഭിക്കും. രണ്ടാമത് 11:30-ക്കുണ്ട്. പിന്നെ 1 മണി, 3:30, 5:15. അതുപോലെ തന്നെ തിരിച്ച് ആലപ്പുഴയിൽ നിന്ന് 7:15 രാവിലെ, അത് കഴിഞ്ഞ് 9:30, 11:30, 11:30-ക്ക് ശേഷം 2:30, 2:30 കഴിഞ്ഞ് 5:15. അങ്ങനെയാണ് നമ്മുടെ സർവീസുകൾ നടത്തുന്നത്. ഇവിടുന്ന് തീരെ കുറഞ്ഞ റേറ്റ് മാത്രമേ ഉള്ളൂ. 29 രൂപയേ ഉള്ളൂ നമ്മുടെ കോട്ടയം ആലപ്പുഴ ബോട്ടിൻ്റെ ചാർജായിട്ട് നമ്മൾ ഈടാക്കുന്നുള്ളൂ. കുറഞ്ഞ ചിലവിൽ കായൽ യാത്ര ആസ്വദിക്കാം. കൂടാതെ ഏറ്റവും ഫ്രഷായിട്ടുള്ള യാത്ര, മറ്റേ ട്രാഫിക് ബ്ലോക്കോ അല്ലെങ്കിൽ പൊല്യൂഷനോ അങ്ങനെയൊന്നും ഇല്ലാതെ ഏറ്റവും സുന്ദരമായ രീതിയിൽ കായൽ യാത്ര ആസ്വദിച്ച് അവർക്ക് മടങ്ങിയെത്താവുന്ന രീതിയിലാണ് ആളുകളെത്തുന്നത്.